ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് വിൽക്കാനുള്ള പെറ്റ്സിൻ്റെ വീഡിയോ എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും അവസാനത്തിലും ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ ഫോൺ വട്ടത്തിൽ പിടിച്ച് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ ഫോൺ വട്ടത്തിൽ പിടിച്ച് ഫുൾ ഡീറ്റെയിൽസോട് കൂടി എനിക്ക് അയച്ചു തരിക. എൻ്റെ എല്ലാവരും അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ബെൽ ബട്ടനും കൂടെ എനേബിൾ ചെയ്യുക. നാടൻ പുള്ളിക്കോഴി, കഴുത്ത തൊപ്പയില്ലാത്ത അങ്ങനെ എല്ലാ കോഴികളും ഒരു പീസിന് 55 രൂപയാണ് പറയുന്നത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പള്ളിക്കൽ ബസാറാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. 20 കുഞ്ഞുങ്ങളുണ്ട്. 55 രൂപയാണ് ഒരു പീസിന് അവർ ചോദിക്കുന്നത്. നമ്പർ വീഡിയോയിലുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അഡൽട്ട് ഒരു ഫീമെയിൽ ക്യാറ്റാണ്. ഒരു 1.5 വയസ്സ് പ്രായമുണ്ട്. 3500 രൂപയാണ് ചോദിക്കുന്നത്. നല്ല ഹെയർ ക്വാളിറ്റിയാണ്, നല്ല വെയ്റ്റും ഉള്ള നല്ലൊരു ക്യാറ്റാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. ഇതിന് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് ഒരു ജോഡി നാടൻ പ്രാവാണ്. ഇതിന് ചോദിക്കുന്ന വില വെറും 350 രൂപയാണ്. ഇപ്പോൾ എഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന പെയറാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്. സ്ഥലം വരുന്നത് എറണാകുളം പൂക്കാട്ടുപടിയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായി കോൺടാക്റ്റ് ചെയ്യുക. 1.5 വയസ്സുള്ള ഒരു ഡോൾ ഫേസ് ഫീമെയിൽ ക്യാറ്റാണ്. ഇതിന് ചോദിക്കുന്ന വില വെറും 3000 രൂപ മാത്രമാണ്. നല്ല ഹെയർ ക്വാളിറ്റിയും നല്ല ബോഡി വെയ്റ്റും ടോയ്ലറ്റ് ട്രെയിൻഡാണ്. ഇതിൻ്റെ സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 1.5 വയസ്സുള്ള ഫുൾ പഞ്ച് മെയിലാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന റേറ്റ് 5000 രൂപയാണ്. ഇതിന് 4-5 കുട്ടികളൊക്കെ റിസൾട്ട് ഉള്ളതാണ്. നല്ല ഹെയർ ക്വാളിറ്റി, നല്ല ഗുഡ് ബോഡി വെയ്റ്റൊക്കെ ഉള്ള ഒരു ക്യാറ്റാണ്. ഇതിൻ്റെയും സ്ഥലം വരുന്നത് ആലപ്പുഴ തന്നെയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 9 മാസം പ്രായമുള്ള ലൂട്ടീനോ ഫിഷറിൻ്റെ ബേഡ്സാണ്. ഇത് ഒരു പീസിന് 1300 രൂപയാണ് ചോദിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബേഡ്സുകളാണ്. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് DNA ഇല്ല. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ഡോൾ ഫേസ് 7 മാസം പ്രായമുള്ള ഒരു കാലിക്കോ ഫീമെയിൽ കിറ്റനാണ്. 7000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ആവശ്യമുള്ളവർ ബ്രീഡറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ഹെയർ ക്വാളിറ്റി ഉണ്ട്, നല്ല ബോഡി വെയ്റ്റ് ഉണ്ട്, നല്ല മെയിൻ്റനൻസ് ആയിട്ട് നോക്കുന്ന ക്യാറ്റാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡറുടെ നമ്പർ വീഡിയോയിലുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും അവസാനത്തിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുമ്പോൾ ഫോൺ വട്ടത്തിൽ പിടിച്ച് എടുത്ത് അയച്ചു തരാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും എനിക്ക് അയച്ചു തരാൻ ശ്രദ്ധിക്കുക. ആവശ്യമുള്ളവർ സെയിൽ ചെയ്യാനുള്ളവർ സ്കിപ്പ് ചെയ്യാതെ